ഹായ് ഓൾ, വെൽക്കം ടു വിപ്രാസ് വിദ്യ. ഒരു ഹാപ്പി ന്യൂസ് പറയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ? കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ റീസെൻ്റ്ലി കേരള ഡയറി ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡയറി ഫാം ഇൻസ്ട്രക്ടർ പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻസ് വിളിച്ചിരിക്കുകയാണ്. December 31st, 2022 ഇത് പബ്ലിഷ് ചെയ്യുന്നത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട കാൻഡിഡേറ്റ്സിൻ്റെ ലാസ്റ്റ് ഡേറ്റ് February 1st, 2023 ആണ്. ഇതിന് വേണ്ട ബേസിക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്നല്ലേ? +2 or pre-degree with either biology or maths as mainstream and any degree. Qualification level ഇതൊക്കെയാണെങ്കിലും when it comes to exam syllabus, it is quite different. Physics, chemistry, biology, mathematics, which is under +2 level, and in addition to that, dairy science, current affairs, renaissance in Kerala and general knowledge. ഇവയൊക്കെയാണ് മെയിൻ ടോപ്പിക്സ്. 100 മാർക്സ് വരുന്ന ഒബ്ജക്റ്റീവ് ടൈപ്പായ ഈ എക്സാമിന് 1 hour 15 minutes ആണ് കാൻഡിഡേറ്റ്സിന് ലഭിക്കുന്ന ടൈം. ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള ബെസ്റ്റ് ഓപ്ഷൻസ് ഞങ്ങൾ വിപ്രാസ് വിദ്യ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. സോ വാട്ട് ആർ യു വെയിറ്റിംഗ് ഫോർ? സ്റ്റാർട്ട് പ്രിപ്പയറിംഗ് ഫോർ ദി എക്സാം. When you have the right place for the right placement, you don't need to be worried. For more details, contact this number. Thank you.